തളിപ്പറമ്പിലെ ടാക്സി സ്റ്റാൻഡിൽ അപകട ഭീഷണി ഉയർത്തിയിരുന്ന മരം മുറിച്ചുമാറ്റി. ഈ മരത്തിന്റെ ചില്ലകൾ വീണ് നിരവധി വാഹനങ്ങളുടെ ചില്ലുകൾ തകർന്നതോടെ ഡ്രൈവർമാർ ദേശീയപാത ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് അധികൃതരുടെ നടപടി. തളിപ്പറമ്പ് ഹൈവേ ടാക്സി സ്റ്റാൻഡിന് സമീപം വർഷങ്ങൾക്ക് മുൻപ് നട്ട മരത്തിന്റെ ചില്ലകൾ ഉണങ്ങി പൊട്ടിവീഴുന്ന സ്ഥിതിയുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും ഈ റോഡിലൂടെ യാത്ര ചെയ്യാനും സാധിക്കാത്ത അവസ്ഥയായിരുന്നു. അടുത്തിടെ മാത്രം മരച്ചില്ലകൾ പൊട്ടിവീണ് 10 വാഹനങ്ങളുടെ ചില്ല് തകർന്നു. തളിപ്പറമ്പ് നഗരത്തിലെ ഏക ടാക്സി സ്റ്റാൻഡാണ് ഹൈവേയിലുള്ളത്. അതിനാൽ തന്നെ ടാക്സി കാറുകളാണ് ഇവിടെ പാർക്ക് ചെയ്യുന്നത്. പരിമിതമായ വരുമാനം മാത്രം ലഭിക്കുന്ന ഇവരുടെ വാഹനം മരത്തിന്റെ ചില്ലകൾ വീണ് തകരുന്നതോടെ പുതിയ ചില്ല് മാറ്റിയിടാൻ വലിയ തുക ചിലവഴിക്കേണ്ട സ്ഥിതിയാണുണ്ടായിരുന്നത്. ഈ സാഹചര്യത്തിൽ മരം മുറിച്ചു മാറ്റണമെന്ന് അഭ്യർത്ഥിച്ച് തളിപ്പറമ്പ് RTOയ്ക്ക് ടാക്സി ഡ്രൈവർമാർ പരാതി നൽകിയിരുന്നു. എന്നാൽ ഇതിന്റെ ചുമതല ദേശീയപാതാ വിഭാഗത്തിനായതിനാൽ RTO നടപടിക്കായി അവർക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. തുടർന്ന് ദേശീയപാതാ വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് മരം താമസിയാതെ ഉണങ്ങാൻ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തി. തുടർന്ന് മരം മുറിച്ചുമാറ്റി. മുറിച്ചുമാറ്റിയ മരത്തിന്റെ സ്ഥാനത്ത് കരിമ്പം ജില്ലാ കൃഷിത്തോട്ടത്തിൽ നിന്നും തണൽ മരത്തിന്റെ തൈ കൊണ്ടുവന്ന് അടുത്ത ദിവസം തന്നെ നടുമെന്ന് ഡ്രൈവർമാർ പറഞ്ഞു. ഏകദേശം 10 ഗ്ലാസ് കൊമ്പ് പൊട്ടി വീണിട്ട് പൊളിയുണ്ടായി. അങ്ങനെ കൊമ്പ് കൊത്താൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ശിഖരങ്ങൾ വെട്ടിമാറ്റണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ നാഷണൽ ഹൈവേക്ക് പരാതി കൊടുത്ത്. അങ്ങനെ ഏകദേശം 1 മാസത്തോളമായിട്ട് അതിൻ്റെ ഓർഡർ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് മിഞ്ഞാന്ന് വന്ന് നോക്കുകയും ശിഖരം കൊത്തിയാൽ പോരാ, കേടുപാടൽ വന്നതാണ്, ഒരുപാട് അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ടാണ്. തണൽമരാണ് എങ്കിലും അത് മുറിച്ചു മാറ്റി ഈ ഹൈവേയിലെ കൂടി പോകുന്ന ജനങ്ങൾക്ക് ഒരു ഉപകാരപ്രദവുമാക്ക് ചെയ്യാൻ കാരണം. തണൽമരം പിടിച്ച് വെച്ച് പിടിപ്പിക്കാനുള്ള ഒരു ആഗ്രഹം കൂടി ഞങ്ങൾക്കുണ്ട്. അതിനുവേണ്ടി ഫാമിൽ പോയിട്ട് തൈ വാങ്ങി ഞങ്ങൾ വെക്കാൻ തയ്യാറുവാണ്. ഒപ്പം തങ്ങളുടെ അപേക്ഷ പരിഗണിച്ച RTOയ്ക്കും ദേശീയപാതാ വിഭാഗം ഉദ്യോഗസ്ഥർക്കും ഡ്രൈവർമാർ നന്ദിയും അറിയിച്ചു. ന്യൂസ് ബ്യൂറോ തളിപ്പറമ്പ്.